الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى اله واصحاب سيدنا ومولانا محمد اللهم وصل وبلغ مثل ثواب ما قرأناه من قرآنك العظيم بعد القبول منا هدية مباركة إلى حضرة سيدنا وحبيبنا المصطفى محمد صلى الله عليه وسلم اللهم آته الوسيلة والفضيلة والدرجة الرفيعة وثو مقام محمود الذي وعدته وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وأزواجه الطاهرات أمهات المؤمنين وإلى حضرات أصحابه البدريين والأحديين والخندقين وسائر الصحابة والقرابة أجمعين وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وإلى حضرات الخلفاء الراشدين والأئمة المجتهدين وسائر المفسرين والمحدثين والفقهاء والمصنفين الصالحين وإلى حضرات المدفونين في هذه القرية وحولها من الأولياء والسادة وأهل الخير كلهم اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك اللهم بحقوقهم نسألك أن تغفر جميع ذنوبنا وذنوب آبائنا وأمهاتنا وقربائنا وأساتذتنا ومن تعلق بنا من أطعمنا من أحبنا من أعاننا وأعان معاهدنا ومساجدنا من له حق علينا من أوصانا بالدعاء اللهم بارك لنا في تعلمنا وتعليمنا وتدريسنا في مطالعتنا في سائر أمورنا بركة تامة كما باركت على عبادك الصالحين اللهم اجعل جمعنا هذا جمعا مرحما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا معنا ولا منا شقيا ولا مطرودا ولا محروما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ജമീഇൽ അംബിയായിൽ മുർസലീൻ വആലി കുല്ലിൻ വസഹബ ജമീഇൻ മാ ബാദ് ഏറ്റവും ആദരവും സ്നേഹവും നിറഞ്ഞ പണ്ഡിതന്മാരെ സയ്യിദ് അവർഗളെ മറ്റ് ഉമറാക്കളെ മുതഅല്ലിമുകളെ രക്ഷിതാക്കളെ
ഭാരതീയ എഡ്യൂക്കേഷൻ സെന്റർ എന്ന ഈ മഹത്തായ സ്ഥാപനം അല്ലാഹുവിന്റെ ദീൻ, ദീനുൽ ഇസ്ലാം, അഹ്ലു സുന്നത്ത് വൽ ജമാഅ, അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് സയ്യിദന്മാരുടെയും പണ്ഡിതന്മാരുടെയും ഉമലാക്കളെയും നേതൃത്വത്തിൽ സ്ഥാപനം നേതൃത്വം നൽകുക, അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങളും മറ്റുമായി സമൂഹത്തിലേക്ക് എല്ലാ നിലക്കും കടപ്പെട്ട ഒരു സ്ഥാപനമായി മാറുക എന്ന ലക്ഷ്യമാണ് ഈ സ്ഥാപനത്തിനുള്ളത്. അൽഹംദുലില്ലാഹ്, ആ ലക്ഷ്യത്തിൽ കഴിഞ്ഞ അഞ്ചാറ് വർഷമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ ഒന്നാം ഘട്ടം എന്ന നിലക്ക് മഹല്ലിൽ ദർസ് എന്ന ആ മഹത്തായ ഒരു ദീനിൻ്റെ സംരംഭം മഹാന്മാരായ സയ്യിദന്മാരുടെയും പണ്ഡിതന്മാരെയും പാരുടെയും വിശിഷ്യ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഉമർ ഫാറൂഖ് അൽ ബുഖാരി പുസൂട്ട് തങ്ങൾ, ആ മഹാനുഭാവനാണ് ഈ സ്ഥാപനത്തിൻ്റെ എല്ലാം എല്ലാം. ആ മഹാനുഭാവിൻ്റെ നിർദ്ദേശത്തോടുകൂടി അതുപോലെ ബഹുമാനപ്പെട്ട വന്യരായ നൂറുൽ ഉലമ എം എ ഉസ്താദ്, ആ ഉസ്താദിൻ്റെ വലിയ ആശയവും അഭിലാഷവും ഓരോ മഹല്ലിലും ദർസ് എന്ന കെട വിളക്ക് ഖിയാമത്ത് നാൾ വരെ അത് സൂക്ഷിച്ച് അത് നിലനിന്ന് വരണമെന്നുള്ളത് മഹാനുഭാവന്റെ ലക്ഷ്യമായിരുന്നു. ബഹുമാനപ്പെട്ട നൂറുൽ ഉലമയെ ഞങ്ങൾ സന്ദർശിച്ചപ്പോൾ എല്ലാ മഹല്ലിലും ആ നാട്ടിലെ ചുരുങ്ങിയതൊരു അഞ്ച് മുത്തല്ലിമങ്ങളെങ്കിലും വാർത്തെടുക്കുന്ന ഒരു സ്ഥാപനം, ഒരു മഹല്ലിൽ ദർസ് ഉണ്ടാകണമെന്ന് ഞങ്ങളോട് നിർദ്ദേശിക്കുകയും അതനുസരിച്ച് ഞങ്ങൾ ഇവിടെ ദർസ് ആരംഭിക്കുകയും അൽഹംദുലില്ലാഹ് ആരംഭിച്ചതു മുതൽ ചെറിയൊരു ദർസാണെങ്കിലും ഈ വർഷം അത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ എന്ന് തന്നെ പറയാം. ആ ഞങ്ങൾക്ക് ഇത്രയും വലിയ ദർസ് ഇവിടെ സ്ഥാപിക്കാൻ കഴിയുമെന്ന് ആർക്കും വിചാരിച്ചതല്ല, നിനച്ചതല്ല. പക്ഷേ അള്ളാഹുവിൻ്റെ അത് വിധിയാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളൊന്ന് സ്വീകരിക്കുമാരാകട്ടെ, ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാരാകട്ടെ. ചെറിയ അഞ്ചോ അല്ലെങ്കിൽ പത്തോ മുത്തല്ലിമുകൾ പഠിച്ചിരുന്ന ഈ ദർസ് അൽഹംദുലില്ലാഹ് ഈ റമദാന് ശേഷം 25 മുത്തല്ലിമുകളെ കൊണ്ട് അത് തുടക്കം കുറിക്കണമെന്ന് അള്ളാഹുവിൻ്റെ വിധിയായിരുന്നു. അത് ഇൻഷാ അല്ലാഹ് ഇന്ന് മഹാന്മാരുടെ മഹാനായ ബഹുമാനപ്പെട്ട നമുക്കറിയാം നമ്മുടെ എല്ലാ ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ പരിപാടികൾക്കും അതുപോലെ തന്നെ എന്തൊക്കെ നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് ഷെയ്ഖുന അവറുകൾ ഏത് പരിപാടിയിലേക്ക് ഞങ്ങൾ വിളിച്ചാൽ എത്രയും പെട്ടെന്ന് ആ ഒരു വിളി, ഞങ്ങളുടെ ചെറിയൊരു വിളി, നല്ലൊരു സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കുകയും വരികയും ചെയ്യുമായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാഹ് ബഹുമാനപ്പെട്ടവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന അബ്ബാസ് ഉസ്താദ് ബഹുമാനപ്പെട്ടവരിവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഇന്ന് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ മുദരിസായി ഏറ്റെടുത്ത ബഹുമാനപ്പെട്ട ഉമർ സഖാഫി, സഖാഫിയുടെ ഉസ്താദിൻ്റെയും അതുപോലെ തന്നെ എൻ്റെയും ഉസ്താദായ ഷെയ്ഖുന ബഹുമാനപ്പെട്ട അക്കരങ്ങടി ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന അബ്ദുറസാഖ് ഉസ്താദ് അവറുകൾ ഉസ്താദ് അവറുകൾക്കും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ ഉപദേശ വൈസ് പ്രസിഡന്റായ ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങൾ അവറുകൾ, ഇവിടെയൊക്കെ അവരുടെ മഹാനായ മഹാന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ വർഷത്തെ ദർസ് ഒരു ഉദ്ഘാടനമെന്ന ഒരു ചടങ്ങ്, ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ ഇവിടെ ഈ ദർസിലേക്ക് ബഹുമാനപ്പെട്ട സയ്യിദന്മാരും പണ്ഡിതന്മാരും എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് സ്വാഗതം പറയുക എന്ന ഒരു ദൗത്യമാണ്. എങ്ങനെയാണ് ഇതുപോലത്തെ പണ്ഡിതന്മാർക്ക് സയ്യിദന്മാർക്ക് സ്വാഗതം അറിയുക ഓതുക എന്ന് എനിക്കറിയുന്നില്ല. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരം മഹാന്മാർക്കും സയ്യിദന്മാർക്കും അള്ളാഹു ഇനിയും ദീർഘകാലം നമുക്ക് നേതൃത്വം നൽകാനും നമുക്ക് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നേതൃത്വം നൽകാൻ അള്ളാഹു ആഫിയത്തോടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ എന്ന ദുആ സ്വാഗതമായി ഓതുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്, ഔപചാരികമായി ഉദ്ഘാടകർ നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ജമിയത്തുൽ ഉലമയുടെ സമസ്ത കേന്ദ്ര മുഷാവർ അംഗം, അതുപോലെ തന്നെ സമസ്ത കേരള സമസ്ത കർണാടക ജമിയത്തുൽ ഉലമയുടെ അധ്യക്ഷൻ, ഒരുപാട് മഹല്ലുകളിലെ ഖാളി, ഇപ്പോൾ ജാമിയ സയ്യിദയുടെ മുദരിസായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ ഷെയ്ഖുന
ബേക്കൽ ഉസ്താദ് അവർക്ക് ബഹുമാനപ്പെട്ടവർക്ക് ഈ സ്ഥാപനത്തിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും സ്വാഗതങ്ങളും ഞാൻ ഓതുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി നിയന്ത്രിക്കുന്നത് ബഹുമാനപ്പെട്ട അൽമദീനയുടെ ശില്പി, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ മെമ്പർ, അതുപോലെ തന്നെ സമസ്ത കർണാടക ജമിയത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ്, ഇങ്ങനെ ഒരുപാട് മഹല്ലുകളിലെ നായിബ് ഖാദിയായി നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ശൈഖുന അബ്ബാസ് ഉസ്താദ് അവർ, അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ആഫിയത്തോടെ ഒരു ദീർഘാസ് നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ. അതുപോലെ നമുക്ക് ഉപദേശം ഉത്ബോധനം നടത്തി തരുന്ന ശൈഖുന ഉസ്താദ് അവർ, ബഹുമാനപ്പെട്ട അക്കരങ്ങട് ഉസ്താദ് അവർക്ക് ഈ സ്ഥാപനത്തിൻ്റെ ഖാലിദ് എജ്യൂക്കേഷൻ സെൻ്റർ എന്ന സ്ഥാപനത്തിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും സ്വാഗതങ്ങളും ഒന്നും അള്ളാഹു സുബ്ഹാനഹു തആല ആഫിയത്തോടെയുള്ള ദീർഘാസ് നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ. നമുക്ക് ഈ സദസ് പ്രാർത്ഥന കൊണ്ട് നമുക്ക് ധന്യമാക്കി തന്ന ഈ സ്ഥാപനത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, മൽഹറിൻ്റെ മുദരിസ്, ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ അവർക്ക് ബഹുമാനപ്പെട്ടവർക്കും അള്ളാഹു ആഫിയത്തോടെയുള്ള ദീർഘാസ് നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഭജപ്പ മുദരിസ് അഹ്സനി ഉസ്താദ് അവർ, അതുപോലെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ കുവൈത്തിൽ നമുക്ക് ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അതുപോലെ ഒരുപാട് സ്ഥാപനങ്ങൾ അൽമദീന, അതുപോലെ ഒരുപാട് സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സഖാഫി പൊയ്യത്തവേൽ, അതുപോലെ മൽഹറിൻ്റെ സെക്രട്ടറി ബഹുമാനായ ഈ സ്ഥാപനത്തിൻ്റെ മെമ്പർ കൂടിയായ ബഹുമാനപ്പെട്ട അസം കുഞ്ഞി ഗോതവടപ്പ്, അതുപോലെ ഈ നമുക്ക് ഈ ഓരോ മാസവും നമ്മുടെ ഈ സ്ഥാപനത്തിൽ നടക്കുന്ന സലാത്ത് മജ്ലിസ് അതിൻ്റെ ഓരോ സയ്യിദന്മാരുമാണ് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അൽഹംദുലില്ലാ സയ്യിദന്മാരും പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാണ് ആ സലാത്ത് നൽകുന്ന പ്രാർത്ഥനയ്ക്ക് വേണ്ടി എത്തുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അഷ്റഫ് അസഖാഫ് ആദൂർത്തങ്ങൾ അവർ ഇൻഷാല്ല ഇവരുടെ എത്തിച്ചേരും. ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ അഭാവത്തിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഈ നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഈ പരിപാടിക്ക് ഒരുപാട് മഹല്ലിൽ തൊട്ടടുത്ത തൗടുകോളി, അതുപോലെ തന്നെ തോക്ക്, അങ്ങനെ പൊയ്യത്തെ വേലി, ഈ ഇതുപോലത്തെ മഹല്ലിൽ നിന്ന്, അതുപോലെ മഞ്ഞനാടി, കെതുമ്പാടി, അതുപോലെ കൽമിഞ്ച, പുരുഷൻകൂടി, അങ്ങനെ തൊട്ടടുത്ത മഹല്ലുകളിൽ നിന്ന് ഞങ്ങൾ ക്ഷണിച്ചപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ആ മഹല്ലിൻ്റെ ഭാരവാഹികളും അതുപോലെ തന്നെ അവിടുത്തെ ഉസ്താദുമാരും മാന്യ വ്യക്തികളും അവിടുത്തെ ഉമറാക്കളും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തോടെ ദീർഘാസർഗം അനുഗ്രഹിക്കുമാരാകട്ടെ എന്ന പ്രാർത്ഥന എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം ആശംസിക്കുന്നു. ഈ പരിപാടിയിലേക്ക് ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കാൻ വേണ്ടി, ദുആ ചെയ്യാൻ വേണ്ടി പല ആളുകളും ഇവിടെ വസീഅ ചെയ്തിട്ടുണ്ട്, നിർദ്ദേശിച്ചിട്ടുണ്ട്. പല ആളുകളും പലതരം ഇവിടെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. ഇതുവരെ 4 വർഷത്തോളം ഈ മഹല്ലിൽ ദർസ് നടന്നപ്പോൾ, സ്ഥാപനത്തിൽ ദർസ് നടന്നപ്പോൾ തൊട്ടടുത്ത ഒരുപാട് വീടുകളിൽ നിന്ന് ഉസ്താദിനും അതുപോലെ തന്നെ മുത്താലിമുകൾക്കും ഭക്ഷണം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ദർസ് ഒരു വിപുലപ്പെടുത്തിയപ്പോൾ 10-25 മുത്താലിമുകൾ ഇവിടെ വന്നപ്പോൾ ആ മുത്താലിമുകൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള വീടിന്റെ സൗകര്യം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ക്യാൻറ്റീൻ സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ ആ ക്യാൻറ്റീൻ ചെറിയൊരു നിലക്ക് ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിന് വേണ്ടി ഒരുപാട് ആളുകൾ ഇവിടെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. ഈ ചെറിയൊരു പ്രദേശത്ത് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുമ്പോൾ സൗകര്യം വളരെ പരിമിതമായിരുന്നു. ആ പരിമിതമായ സൗകര്യത്തിൽ ഇത്രയും മുത്താലിമുകളെയും അതുപോലെ തന്നെ ഈ ഉസ്താദ് വലിയ വലിയ മഹല്ലുകളിലും വലിയ സ്ഥാപനങ്ങളും ദർസ് നടത്തിയ ബഹുമാനപ്പെട്ട ഉമർ സഖാഫി ഉസ്താദ് അവർകൾ, അദ്ദേഹം ഈ ചെറിയ ഒരു സ്ഥാപനത്തിൽ ചെറിയ ഒരു മഹലിൽ വന്നുകൊണ്ട് ഇത്രയും വലിയൊരു ദർസ് അദ്ദേഹം ഏറ്റെടുത്തത് അദ്ദേഹത്തിന്റെ വിശാല മനസ്സാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിനും ഒരുപാട് കാലം നമുക്ക് വേണ്ടി നേതൃത്വം നൽകാനും ദർസ് രംഗത്ത് നേതൃത്വം നൽകാനും പ്രവർത്തിക്കാനും അള്ളാഹു ആഫിയത്തോടെ ദീർഘാസ് നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ. ഈ ചെറിയ ഒരു സൗകര്യം അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്, അദ്ദേഹം അത് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ അദ്ദേഹത്തിന് വേണ്ടി, മുത്താലിമുകൾക്ക് വേണ്ടി അങ്ങനെ ഒരുപാട് ഇവിടെ സൗകര്യം ഏർപ്പെടുത്തേണ്ടതുണ്ട്. ഇൻഷാ അല്ലാ അതിന് വേണ്ടി ഒരുപാട് ആളുകൾ വാഗ്ദാനം ചെയ്യുകയും അതുപോലെ തന്നെ ഇനിയും ഞങ്ങൾ സഹായിക്കാമെന്ന് ഒരുപാട് ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അവർക്കൊക്കെ അതിന് ഇൻഷാ അല്ലാ ഇവിടെ പണ്ഡിതന്മാരും സയ്യിദന്മാരുമൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തി ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാ ആളുകൾക്കും സ്വാഗതമോ ആശംസിക്കുന്നു. അതുപോലെ ഈ ഓൺലൈൻ അതിൻ്റെ സംവിധാനം, അതിൻ്റെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ, അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു സേവനം എന്ന നിലക്ക് ഈ ചെറിയൊരു മഹലിൽ വന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വലിയൊരു സേവനം നമ്മുടെ ഇന്ത്യയുടെ അതുപോലെ തന്നെ ഗൾഫ് രാഷ്ട്രങ്ങളിൽ നമ്മുടെ പ്രവർത്തകർ, ഇതിൻ്റെ പ്രവർത്തകർക്ക് അത്
വീക്ഷിക്കാനും അതുപോലെ തന്നെ അവർക്കും ഇത് കണ്ട് ആസ്വദിക്കാനുമുള്ള ഒരു സൗകര്യം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലൂടെ ഒരുപാട് പ്രവർത്തകർ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ എല്ലാവർക്കും ഇവിടെ വെച്ച് ദുആ ചെയ്യുന്ന ഓർമ്മപ്പെടുത്തി ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാ സയ്യിദന്മാർക്കും പണ്ഡിതന്മാർക്കും നേതാക്കൾക്കും മുത്തല്ലിമുകൾ ഉമറാക്കൾ അതുപോലെ തന്നെ മഹല്ല് കാരണവന്മാർ എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ സദസ്സ് ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശേഖന അബ്ബാസ് ഉസ്താദ്വരെ ആദരവോടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനകർ നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശേഖന ബേക്കൽ ഉസ്താദ് അവരുകളെ അധ്യക്ഷന് വേണ്ടി ആദരവോടെ ക്ഷണിക്കുന്നു. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين أما بعد فإن خير الكلام كلام الله وخير الهدي هدي سيدنا محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم خذ الكتاب بقوة صدق الله العلي العظيم ദർസിൻ്റെ റമദാൻ കഴിഞ്ഞിട്ടുള്ള ഒരു തുടക്കം. മുമ്പേ ദർസ് ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ റമദാൻ കഴിഞ്ഞ് തുടങ്ങുമ്പോൾ കുറച്ച് കൂടി മുമ്പത്തേനേക്കാൾ ഉഷാറാക്കിക്കൊണ്ടാണ് തുടങ്ങുന്നത്. ഇങ്ങനെ എല്ലാ കൊല്ലവും പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കി അതൊരു ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യം തന്നെ. ദർസ് അത് ദർസായിട്ട് തന്നെ വേണം. അതുകൊണ്ട് മാത്രമേ ഇൽമ് നിലനിൽക്കുകയുള്ളൂ. കിതാബ് ഓതി പഠിക്കണം, കിതാബ് നന്നായി പഠിക്കണം, കിതാബിന് നമ്മളെ സർവസ്വത്തെയും കൊടുക്കണം. ഹുദിൽ കിതാബ ബിഖുവ, വളരെ ശക്തിയോടെ കിതാബിനെ നീ പിടിക്കൂ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനാണ്. അവിടെ തഫ്സീറുകളിൽ കാണാം, ഒരു തംസീലായിട്ട് അങ്ങനെ പറഞ്ഞത്. ഇൽമ് പറയോ എന്തെന്ന്, നിന്റെ സർവസത്തെയും, അതായത് നിന്നെ മുഴുവൻ നീ എനിക്ക് തന്നാൽ എന്നിൽ നിന്നൊരു കുറച്ച് നിനക്ക് തരും ഞാൻ. അപ്പോൾ നമ്മളെ എല്ലാത്തിനെയും പൂർണ്ണമായിട്ട് കിതാബിന് കൊടുക്കണം. അപ്പോൾ കിതാബ് കുറച്ച് തരും. കുറച്ച് തരും എന്നാൽ നമ്മൾ എത്ര പഠിച്ചാലും നമ്മൾ അറിഞ്ഞതിനേക്കാൾ അധികം അറിയാത്ത കാര്യങ്ങളാണുള്ളത്. ഇത് നമ്മൾ ഓർമ്മയിൽ വെക്കണം. അറിയാത്തത് അധികം, അറിഞ്ഞത് കുറവ്, എത്ര വലിയ ആലിമായാലും. മാഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. എന്താ കുറച്ച് തണ്ണി കിട്ടിയാൽ നിനക്കാണ് ചുട്ട തണ്ണി.
ബാങ്ക് കൊടുക്കട്ട്, സമയാകുമ്പോൾ കൊടുക്കട്ട്. മാത്രമേ അറിവ് തന്നത്, അധികമില്ല, കുറച്ച്. അപ്പോൾ നമ്മൾക്ക് അറിയുന്നതിനേക്കാൾ അധികം എത്ര പഠിച്ചാലും അറിയാത്തതുണ്ട്. സാധിക്കുന്നത്ര നമ്മൾക്ക് അറിവുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ലികുല്ലിൻ ഇലാ ശൈവിൽ ഉലാ ഹറക്കാത്തു വലാക്കിൻ നസീസും ഫിൽ അനാമി സബാത്തു. പണ്ട് ദർസിൽ പോയാൽ താലീമും താലീമെന്ന് പറഞ്ഞൊരു കിതാബ് ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല, മതിയാക്കി. അതിൽ പറയുന്നു എല്ലാവർക്കും വലുതാണെന്നുള്ള ഉദ്ദേശമുണ്ട്, പക്ഷേ അധ്വാനിക്കൂല, അധ്വാനിക്കൂല, അധ്വാനം ഇല്ലാതെ പഠിപ്പ് കിട്ടണോ? അങ്ങനെ അധ്വാനിച്ച് പഠിച്ചിട്ട് ധാരാളം ഇൽമുണ്ടാക്കണം. ആ ഇൽമ കൊണ്ടാണ്, അധ്വാനിച്ച പഠിപ്പ് കൊണ്ടാണ് ഇവിടെ ഇൽമു നിലനിന്നത്. മക്കത്തെയും മദീനത്തെയും എല്ലാം വിഷയം പറയുകയാണെങ്കിൽ എത്രയോ ഉണ്ട്. മസ്ജിദുൽ ഹറാമിൽ വലിയ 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 മുദരിസന്മാരെല്ലാം ദർസ് നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. മദീനയിലും ഉണ്ട്, പള്ളിയിൽ ദർസുണ്ട്. ഹജ്ജിൻ്റെ സമയത്ത് കുറച്ച് ദിവസം പോയാൽ അവിടെ കാണുകയൊന്നുമില്ല, അബലീവായിരിക്കും. അല്ലാത്ത സമയത്ത് പോയാൽ ദർസുണ്ട്, മസ്ജിദുൽ ഹറാമിൻ്റെ പല ഭാഗങ്ങളിലും ദർസ് നടക്കുന്നുണ്ട്, ഹൈഫുള്ളുണ്ട്, എല്ലാം ഉണ്ട് അവിടെ. അങ്ങനെ നമ്മളുടെ ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിലുണ്ടായിരുന്നു, കേരളത്തിൽ പൊന്നാനിയിൽ ദർസിൻ്റെ കേന്ദ്രമാണ്, ഇൽമിൻ്റെ കേന്ദ്രം. പൊന്നാനിക്കാർ, അലിമീങ്ങൾ, അവരെത്രയോ ശിഷ്യന്മാരുണ്ടാക്കി. കേരളത്തിലെ അലിമ മഹദൂമീങ്ങൾ എന്നിട്ട് വന്നതാണ്. അവരെ ഇൽമെങ്ങനെ അറിയോ?
മുത്താലിമീങ്ങളെ തസവ്വുഫും ഫിഖ്ഹും ആയിട്ട് വളർത്തലായിരുന്നു അവരുടെ നില. മഹാനായ ഇമാം ഷാറാനി റളിയല്ലാഹു തആല അൻഹു അവരുടെ ലവാഖിഹുൽ അൻവാറുൽ ഖുദ്സിയ ഇതുപോലത്തെ കിതാബുകളിൽ പറയുന്ന ആ ശൈലി നോക്കുമ്പോൾ നമ്മൾ ഉസ്താദുമാർ മുൻഗാമികൾ സൂഫിയത്തിലും ഫിഖ്ഹിലും അതേപോലെ അഖീദ ഇതിനൊക്കെ മുൻഗണന നൽകിക്കൊണ്ടാണ് അവർ പഠിപ്പിച്ചത്. അങ്ങനെ ഇൽമ് ഇവിടെ നിലനിന്നു. ഞങ്ങൾ ഓതിയത് ദർസിയതല്ല അറിയോ, ഞാൻ ഓതിയത് പറയട്ടെ. ഇതെന്ത് കിതാബ്? ഫത്തുൽ മുഈൻ. ആ ഫത്തുൽ മുഈൻ കൊണ്ടുവരുന്നു ഉസ്താദ് പറഞ്ഞു. ഞാൻ രണ്ടുവട്ടം ഫത്തുൽ മുഈൻ ഓതിന്, ഒരു ദർസിൽ ഓതി ഓതിയിട്ട് പിന്നെ ഇന്യത്തോതി നാടെന്നെ അറിഞ്ഞിട്ട് നാട് വിട്ട് പോലെ പോയി. ഞാൻ ആദ്യം ഓതിയ ദർശിനി നിക്കാഹിൻ്റെ ബാബ്, കുറേ അപ്പുറം ഓതിയ തലാഖിൻ്റെ ബാബ് അല്ല ഹുൽഇൻ്റെ ബാബ് തുടങ്ങേണ്ട ഫസിൽ തുടങ്ങേണ്ടതാണ്. അവിടെ എത്തിയത് അങ്ങനെ രണ്ടാമത്തെ ദർശിലേക്ക് പോകുമ്പോഴേക്ക് അവിടെ ഫത്തുൽമീൻ ഹുൽഇൻ്റെ ബാബോ തലാഖിൻ്റെ ബാബോ നിക്കാഹിൻ്റെ ബാബോ ഒന്നുമില്ല. ഫസ്റ്റ് തുടങ്ങുന്നത് വേറെ കിതാബെല്ലാം വലിയ വലിയ തലാമുണ്ട്. ഞാൻ തുടക്കത്തിന് തന്നെ കൂടി, തുടക്കത്തിന് കൂടിയിട്ടോ എനിക്കൊരു മടുപ്പുണ്ടായില്ല. മുമ്പൊരിക്കൽ ഞാൻ ഓതിയതല്ലേ, രണ്ടാമതെന്ത് ഓതുന്നതെന്ന്. ഇല്ല, നന്നായിട്ട് അധ്വാനിച്ച് പഠിച്ച് ഹൽക്കൻ്റെ നേതാവ് ഞാനായി. അപ്പോൾ പണ്ടൊരു പരിപാടി ഉണ്ടായിരുന്നു ഞങ്ങൾക്കെല്ലാം, ഇപ്പോഴത് എടുത്തു കളഞ്ഞു. ശരീക്കന്മാർ വട്ടത്തിലിരുന്നിട്ട് വായിച്ചോത് ആന്നുള്ളൊരു പണി ഉണ്ടായിരുന്നു. വായിച്ചോതൽ, ഒരാൾ വായിക്കും, ഒരാൾ അർത്ഥം വെക്കും, എന്നിട്ട് അത് ഉസ്താദ് പറഞ്ഞ വാക്കുകളൊക്കെ പറഞ്ഞിട്ട് വിശദീകരിക്കും. സംശയമുള്ള ആൾ സംശയം ചോദിക്കും. ഇതൊരു വായിച്ചോത്ത്, ഇത് നിർബന്ധമാണ്. ഈ വായിച്ചോതിൽ ഇല്ലാത്തവൻ പഠിക്കാത്തവൻ എന്നാണ് പണ്ട് ദർസിൽ കണക്ക് കൂട്ടിയത്. അവൻ ദർസി അവൻ വായിച്ചോതലിനും കൂടെ അല്ല, പഠിക്കാത്തവന് ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടാവൽ കുറവാണ്. അങ്ങനെ രണ്ടാമത്തെ വോത്തിന് ഞാൻ ഹൽക്കൻ്റെ നേതാവായ, എന്താ മുമ്പൊരിക്കൽ ഞാൻ ഓതിയോനല്ലേ, മറ്റുള്ളവർക്ക് വായിച്ചു ഓതിക്കൊടുക്കുക മറ്റൊക്കെ. അങ്ങനെ രണ്ട് വട്ടം, പിന്നെ അവസാനമല്ലേ നിക്കാഹിൻ്റെ ബാബിൻ്റെ അങ്ങോട്ട് എത്തി, ലാസ്റ്റ് എത്തിയല്ലോ ഹുൽ എത്തുമ്പോഴേക്ക്. അങ്ങനെ പിന്നെ ജിനായാത്ത് അവസാനം ഇത്തുക്കിൻ്റെ ബാബ് ഓതിയിട്ട് തീർത്തിട്ട് ഹത്തം തീർത്തിട്ടാണ് ഫത്തുൽ മുഈൻ ഓതൽ. എല്ലാ കിതാബും ഓതൽ പകുതി പകുതി ഓതിയിട്ട് അങ്ങനെ പോക്കില്ല പണ്ട്. അങ്ങനെ രണ്ടു വട്ടം ഫത്തുൽ മുഈൻ ഓതിന്. പിന്നെ ഓതി കിതാബെന്നറിയോ, അതിന് മുമ്പ് നെഹവിൻ്റെ കിതാബൊക്കെ ഓതിന്, സെർഫും നെഹവൊക്കെ ഓതിയിട്ടുണ്ട്. ആ സമയത്ത് പിന്നെ ഇത് താലിബുൽ മുത്താലിം ഓതിയിട്ടുണ്ട്. പിന്നെ ആ ഖത്തർനത ഓതുന്ന കാലത്താണ് ഞാൻ ഖൈദുൽ ജാമി ഓതിയത്. ഏഴ് കിതാബിലുള്ളൊരു കിതാബാണ് ഖൈദുൽ ജാമി, അത് കിന്യത്ത് ഖൈദുൽ ജാമി ഓതി. പിന്നീട് അങ്ങനെ ദർസിൽ പോയപ്പോൾ ബൈത്തി കിതാബ് ഉണ്ട്, പതിനൊന്ന് കിതാബ് തന്നിട്ട് ആ കിതാബുകളിൽ നിന്നിട്ട് ഏകദേശം കിതാബുകൾ ഓതി. ഏഴ് കിതാബിലുള്ള മിൻഹാജു സഗീറും സനൂസിയും എല്ലാം ഓതി. അഖീദ സനൂസിയിൽ പഠിക്കും. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ ഓർമ്മ വെക്കാൻ വേണ്ടിയിട്ട്. സനൂസി ഓതി, ഷറഹമന്തുബില്ല ഇതൊക്കെ ഓതി. ഓതിയിട്ട് പിന്നെ വേറെ പോട്ടെ, അൽഫിയും വത്തുവിലും തഫ്സീറും ഇഷ്കാത്ത് ജമ്മു പിന്നെ മഹല്ലി അത് ആ വൈക്ക് അങ്ങനെ പോകുന്നുണ്ട്. അതോടുകൂടെ ഓതിയ കിതാബുകൾ ഞാൻ ബുർദ ദർസിൽ ഉസ്താദിനെ കൊണ്ട് ഓതിയിട്ടുണ്ട്. ബുർദ വൈത്ത് മിനവ്വലിഹി ഇലാ ആഹിരിഹി, മിനവ്വലിഹ ഇലാ ആഹിരിഹ ബുർദ വൈത്ത് ഞാൻ ഓതിയിട്ടുണ്ട്. ബുർദൻ്റെ ചരിത്രം അന്ന് തന്നെ ഞാൻ പഠിച്ചിട്ടുമുണ്ട്. ബുർദ ഉണ്ടാക്കിയ ചരിത്രം അങ്ങനെ ഉസ്താദ് പറഞ്ഞിട്ട് ബുർദ ഓതിയിട്ടുണ്ട്. ഹംസിയ ബൈത്ത് ഞാൻ ഓതിയിരിക്കുന്നു. ഇമാം ബൂസിരി തങ്ങളുടെ ഹംസിയ ബൈത്ത്, ഹംസിയ ബൈത്ത് ഓതിയത് ഞാൻ പറഞ്ഞു മുഹിമ്മാത്തിൻ്റെ സന്നദ്ധാന സമ്മേളനത്തിൽ പറഞ്ഞു. ഓതിയ ബൈത്തിൻ്റെ കിതാബുകളുടെ പേരൊക്കെ പറഞ്ഞു. ആലമ്പാടി ഉസ്താദ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഓതിത്തന്ന ഉസ്താദാണ് മഹാനവറുകൾ ആലമ്പാടി ഉസ്താദ്. ഞാൻ പറയുന്ന കളവല്ല, അതിന് സാക്ഷി ഇവിടെ ഉണ്ട്. ബൈത്തി താബുകളൊക്കെ ഓതി, ഇർഷാദ് ഓതി. ഇർഷാദിൻ്റെ അവസാനമുണ്ട് ദിക്റുൽ മൗത്ത്, ദിക്റുൽ മൗത്ത് ഓതിയിട്ടുണ്ട്. മുർഷിദിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഓതി, പിന്നെ നിർത്തിയത്.
മിൻഹാജുൽ ആബിദീൻ ഖസാലി ഇമാമിൻ്റെ ഇതെല്ലാം ഓതിക്കഴിഞ്ഞിട്ട് ജമ്മ് രണ്ടാം ജ്യൂസ് മെഹല്ലി രണ്ടാം ജ്യൂസ് വന്ന കാലത്ത് ഞാൻ ഓതി ഖസാലി ഇമാം തങ്ങളുടെ ബിദായത്തുൽ ഹിദായ എന്ന കിതാബ്, ചെറിയ കിതാബ്, അത് ഓതി. അതാരോ ഒരാൾ പറഞ്ഞ്, ഒരു കൊല്ലക്കാരനുണ്ടായിരുന്നു, ഈ ചെറിയ കിതാബാണല്ലോ, അത് ഉസ്താദ് എങ്ങനെയോ കേട്ട്. അങ്ങനെ പിറ്റേ സബുക്കിനിരുന്നപ്പോൾ ഉസ്താദ് നല്ല ഭാഗമെന്ന് വിശദീകരിക്കാൻ തുടങ്ങി. ആ ഇത് വലിയ കിതാബിലുണ്ടോ ചോദിച്ചു, ഇത് വലിയ കിതാബിലുണ്ടോ? ഇങ്ങനെ കിതാബ് ഓതിപ്പടിച്ച് അൽഫിയൻ്റെ ബൈത്ത് കാണാപ്പാടാക്കി, ത്വഫൻ്റെ ബൈത്ത് കാണാപ്പാടാക്കി, സഞ്ജാൻ്റെ അസിൽ വെച്ച് ഇമ്മാത്തറയിൻ അസുലൂഹു ലാ തഹ്സവുന്ന ലാ തഹ്സയിന്ന ല തുബലവുന്ന, ഇതെല്ലാം ഓർന്ന സമയത്ത് ഭയങ്കര പരീക്ഷണത്തിൻ്റെ സമയമാണത്. ഇമ്മാത്തറയിന്ന, ഹിമാലയത്തിൽ കയറിയതിനേക്കാൾ അപ്പുറത്തെ കടുപ്പുണ്ട്. അതെല്ലാം ഓതിയിട്ടാണ് ഇപ്പോൾ സ്വാഗതത്തിലെല്ലാം പറയുന്നത്. ആടെ മുദരിസ്, സായിദിയിൽ മുദരിസ്, ഈട മുദരിസ്, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. ഇത് ബെർദേ അല്ല, ബെർദേ അല്ല. ഓതി അധ്വാനിച്ച് പഠിച്ചത് കൊണ്ട് ഉസ്താദുമാരെ വളരെയധികം ബഹുമാനിക്കുകയും ചെയ്തു. ഞങ്ങൾ ബഹുമാനിച്ചതിനേക്കാൾ അപ്പുറമാണ് ആര് മഹാന്മാർ ബഹുമാനിച്ച കഥ പറയുന്നത്. ഇമാം ഉസ്താദ് ടുത്ത് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു മാലിക് ഇമാം തങ്ങളെടുത്ത് ഓതുമ്പോൾ കിതാബിൻ്റെ കടലാസ് മറിക്കുമ്പോൾ ശബ്ദം കേട്ടു പോകുമോ എന്ന് പേടിച്ചിട്ട് വളരെ സൂക്ഷ്മയോടുകൂടിയായിരുന്നു കടലാസ് മറിച്ചിരുന്നത് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു. അതാണ് മാ വസലമം വസല ഇല്ലാ ബിൽ ഹുർമ വമാ സഖത മൻ സഖത ഇല്ലാ ബിതർക്കിൽ ഹുർമ. താലിമുൽ മുതാബിൽ മുതാലിമിൽ പണ്ട് പഠിച്ചതാണ്. വലിയ പദവിനെ എത്തിച്ച ആളെല്ലാം എത്തിച്ചത് എങ്ങനെ? ബഹുമാനിക്കേണ്ട ആളെ, വസ്തുക്കളെ, സമയങ്ങളെ ബഹുമാനിക്കൽ കൊണ്ട്. എത്ര ഇൽമുണ്ടെങ്കിലും അങ്ങേ അറ്റത്ത് താണു പോയത് എങ്ങനെ? അത് ബഹുമാനിക്കേണ്ട ആളെ ബഹുമാനിക്കാതെ, ഇബ്ന് തീമിയാനെ പോലെ. അതേപോലെ എത്രയോ ഉദാഹരണങ്ങളുണ്ട് ഉസ്താദുമാരെ. ഇപ്പം എന്താ, ഇപ്പോഴത്തെ ദർസിന് പോകുമ്പോഴേക്ക് മുത്തലീമുകളെ കയ്യിലുണ്ടാവും, കിതാബിൻ്റെ ഒക്കെ വേറൊന്നുണ്ടാവും. സബക്കിനിരുന്ന പാടെ ഉസ്താദിൻ്റെ ഒരു ഫോട്ടോ മൊബൈൽ. ഇത് രുജൂബായ കാര്യം, ചെറിയൊരു കുട്ടികൾ ബാല്യവല ആലിമികളെ മുമ്പിലിരുന്നിട്ട് മൊബൈലും പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ എന്തൊരു അതപുകേടാണിത്. സബ്ക്ക്ന്ന് എടുക്കുന്ന കുട്ടികൾ, ഇതെല്ലാം നമ്മളെ ഇൽമിനെ മരവിപ്പിച്ചു. ഇന്ന് ജനങ്ങളുടെ ഇടയിലുള്ള, അത് ഉലമാക്കളുടെ ഇടയിലേക്കും ബാധിച്ച ഏറ്റവും വലിയ ഇരിക്കുന്ന ഫിത്നൻ്റെ കാരണം എന്താണെന്നറിയുമോ? പണ്ട് മഹദൂമിയാക്കൾ നമ്മൾക്ക് പഠിപ്പിച്ചത് ഇരിക്കുന്ന ആ ത്വരീഖ് വിട്ടതുകൊണ്ട്. ഇർഷാദ് ഓതലില്ല, ദിക്രുൽ മൂത്ത് ഓതലില്ല, താലീമുൽ മുതാലിം ഓതൽ ഇല്ല, മിൻഹാജു സഗീർ ഓതുന്നില്ല, മിൻഹാജു സഗീർ എങ്കിലും ഓതണ്ടേ. വിശ്വാസ പ്രമാണങ്ങൾ, അഖീദ, ഷറഹുൽ അഖായിദ് നസഫിയ വലിയ കിതാബ്, ഷറഹുൽ അഖായിദുൽ അദുദിയ വലിയ കിതാബ്. അത് മാത്രം ഓതിയാൽ അഖീദ വേണം പോലെ മനസ്സിലാക്കാൻ കഴിയില്ല. അത് മുമ്പ് അഖീദ പഠിച്ച ആൾക്ക് മുബത്തതികൾ വരുമ്പോൾ ഈ അഖീദനെ ഗണ്ണിക്കുമ്പോൾ എങ്ങനെ അവരെ എതിർക്കേണ്ടത് എന്ന രീതി ശൈലി പഠിപ്പിക്കലാണ് ശറഹുൽ അഖായിദുകളിൽ. അഖീദ ശരിക്കും പഠിക്കണമെങ്കിൽ ശറഹമന്തുവില്ല, അതുപോലെ തന്നെ കിഫായത്തുൽ അവാം, അതുപോലെ തന്നെ നലുമുൻ നസറു എല്ലാം ഉണ്ട്, സനൂസി, ഇതെല്ലാം ഓതണം, അപ്പോളേ അഖീദ അറിയും. ഇപ്പോളോ അഖീദ ഒന്ന് പറയുമ്പോഴേക്ക്, ആരെങ്കിലും ഒരു പ്രാസംഗം പറയുമ്പോഴേക്ക് ചില ആളെ കാണും മുത്താലിമ്യങ്ങളെല്ലാം പെണ്ണും കടലാസ് എടുത്തിട്ട് ചെയ്യുന്നു, പുതിയൊരു വിഷയം പോലെ. നിങ്ങൾ ശറഹാമന്തുവില്ലയും മറ്റൊക്കെ ഓതിയാൽ അതിലുണ്ടാവും ആ വിഷയം. അതിൻ്റെ ബുക്ക് പിന്നെ കടലാസിൻ്റെ കഷ്ണത്തിൽ എഴുതിയിട്ട് കീശയിൽ വെച്ചിട്ട് ഷർട്ട് അലക്കുമ്പോഴേക്ക് അത് അനിഞ്ഞിട്ട് പോയാൽ പിന്നെ കിട്ടാനില്ല. അത് ആ പറഞ്ഞ എന്തോ എന്ന് പറഞ്ഞ് അത് പോയി. ഓതി പഠിക്കണം. ആ പൊന്നാനിൻ്റെ സിലബസ് വിട്ട അത് തന്നെയാണ് നമ്മളുടെ പരാജയത്തിൻ്റെ ഒരൊറ്റ ഒരു കാരണം. ആത്മശുദ്ധിൻ്റെ ഇൽമുണ്ട്, അതുക്കിയ ഓതണം. മിൻഹാജുസ് സഗീർ ഓതണം, മിൻഹാജുൽ കബീർ
മിൻഹാജുൽ ആബിദീൻ എന്ന് പറയുന്നത്. അത് ഓതണം. ഇതെല്ലാം ഓതിയാൽ മാത്രമേ ഇൽമലേക്ക്. അതേപോലെ തന്നെ ഇർഷാദ്, ഹോ എന്തൊരു കിതാബ്. നോമ്പിന് ഒരു പ്രശ്നമുണ്ടായ ഒരു സ്ഥലത്ത് എന്താ വിത്ര് നിസ്കാരത്തിൻ്റെ എല്ലാ അവസാനത്തെ റക്അത്തിലും, പിന്നെ അല്ല വിത്ര് നിസ്കാരത്തിൻ്റെ അവസാനത്തെ റക്അത്തിലല്ല ആദ്യത്തെ രണ്ട് റക്അത്തിലും ഖുൽ ഹുവല്ലാഹു അദ് സബ്ബിസ്മോദി കഴിഞ്ഞിട്ട്, അതുപോലെ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അദ് ഇല്ലാത്തൊരു പുതിയ മസാല കൊണ്ടുവന്നല്ലോ ഒരാൾ. ഒരു ഇമാമിനെ പറ്റി ഭയങ്കര ആക്ഷേപം ആക്ഷേപിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ കുറച്ച് വലിയ വലിയ ആളൊക്കെ ഉണ്ട്. വലിയ തന്നെ ഇതുപോലത്തെ വലിയ ആൾ എന്നല്ല അർത്ഥം, അല്ലേ? ഇതുപോലുള്ള വലിയ മഹാന്മാർ ഇവരൊക്കെ പണ്ട് പഴയ കാലത്ത് കിതാബൊക്കെ ഓതിയ കുട്ടരാണ്. അപ്പോൾ രാത്രി സമയത്താണ് വിളിച്ചത്. എപ്പോൾ തറാവി കഴിഞ്ഞിട്ട് അയാൾ ഇന്നലെ ഓതി ഇന്നും ഓതി എന്തതെങ്ങനെ? ഞാൻ പറഞ്ഞു ഇർഷാദിലുണ്ട്, അതങ്ങനെ ഓതണം എന്നിട്ടുണ്ട് ഇർഷാദിൽ. ഇർഷാദിലുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു. ഉത്തരം പറഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത് ഒരിക്കൽ കൂടി നോക്കണം എന്നായി. ഞാൻ ഇർഷാദ് നോക്കി തേടി തേടി കിട്ടിയില്ല എനിക്ക്. അവിടെ ഒരു ഭാഗത്ത് വെച്ച് പിറ്റേന്ന് രാവിലെ കിട്ടിയിട്ട് ഇർഷാദ് നോക്കി. നോക്കിയിട്ട് ആ മനുഷ്യനെ വിളിച്ചിട്ട് ഇർഷാദിൻ്റെ ഈ ഭാഗത്ത് വായിച്ചിട്ട് കേൾപ്പിച്ചത് ഇർഷാദിലുണ്ട്. നമുക്ക് രസേത് ത്വഫയിലുണ്ട്, ഉമ്മലുണ്ട്. ഉമ്മലൊന്നും മസാല നോക്കിയിട്ട് പറഞ്ഞ അമ്മായിട്ടില്ല. അത് ഇവനെ തന്നെ പോലത്തെ ആളാവണം ഉമ്മ നോക്കിയിട്ട് മസാല പറയാൻ. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾ ശരിക്കും അധ്വാനിച്ചത് ഇങ്ങനത്തെ കിതാബുകളൊക്കെ പഠിക്കണം. കാലത്തിനോടനുസരിച്ചിട്ട് നിങ്ങൾക്ക് എന്താ കമ്പ്യൂട്ടർ പഠിക്കണം. അതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുകയൊന്നും വേണ്ട ഇപ്പം. പിന്നെ ഇംഗ്ലീഷ് ഭാഷ കുറച്ച് പഠിക്കണം, ഉറുദു ഭാഷയും പഠിക്കണം. അത് ഭാഷ നല്ലതാണ്. അല്ലാഹു തആല അവൻ്റെ അത്ഭുതങ്ങളെ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു പലതും. ഇഖ്തിലാഫു അൽസിനത്തിക്കും, നിങ്ങളുടെ ഭാഷ പലതായിരിക്കൽ അള്ളാഹുവിൻ്റെ അജായിബുകളിൽപ്പെട്ട ഒന്നാണ്. ആ അജായിബൊക്കെ നമ്മൾ പഠിക്കണം. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല നബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു യഹൂദികളുടെ ഭാഷ പഠിക്കൂ, എന്താ അവർക്ക് കത്ത് എഴുതണം, അവരെ കത്ത് വന്നാൽ വായിക്കണം, ഇതൊക്കെ വേണം, ഇത് നിങ്ങൾ പഠിക്കണം. സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് അത് മാത്രം ഉദ്ദേശിച്ച് സർട്ടിഫിക്കറ്റിനോട് ഒരൊറ്റ പോക്ക് അതല്ല. ഓതണം. ഒരു കാര്യം, നിങ്ങൾക്ക് ഇവിടെ ആളുകൾ തരുന്ന ഭക്ഷണം, പിന്നെ അതുപോലെ സൗകര്യം ചെയ്ത് തരുന്ന ദീന് പഠിക്കുന്നവരാണെന്ന് വിചാരിച്ചിട്ട്, നിങ്ങൾ ഇഞ്ചിനീയറാവുന്നവർ ഡോക്ടർമാരാവുന്നവർ എന്ന് അറിഞ്ഞിട്ടല്ല നിങ്ങൾ ദീൻ പഠിക്കുന്നവർ എന്ന്. അതിനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തി നിങ്ങൾ ദുനിയാവ് ചിന്തിച്ചാൽ നാളെ ആഖിറത്തിൽ അള്ളാഹുവിനോട് നിങ്ങൾ തന്നെ ഉത്തരം പറയേണ്ടി വരും. അവിടെ ശരിക്കും പഠിച്ചോളണം. പഠിക്ക്, ദുനിയാവ് പറയാൻ വരും, ഓടിവരും. അധ്വാനിച്ച് പഠിച്ചാൽ ദുനിയാവ് ഓടിവരും. ഞങ്ങളൊക്കെ പഠിച്ചങ്ങനെ, എൻ്റെ കഥ തന്നെ പറയുകയാണെങ്കിൽ എനിക്ക് കാലിൽ ചെരുപ്പിടാനുണ്ടായിട്ടില്ല. ഉള്ളാൾ തോന്നുന്ന കാലത്ത് മാത്രം ഒരു ചെരുപ്പെടുത്തിട്ട് ഇട്ടിന് ഞാൻ കാലിന്. അല്ലാത്ത സമയത്തെല്ലാം നേർച്ചനെ പായിട്ട് ഇതിരിക്കരുത്. നേർച്ചനെ ഇവിടെ പോയാൽ ശരീരമ്മാരെ ചെരുപ്പിൽ കാല് കഴുകിയിട്ട് പോയിട്ട് അവിടെ ഇരിക്കൽ. പിന്നെ ആ പായിൽ എന്നെ സമയം കഴിച്ചു കിട്ടും. പുറത്ത് കഴിഞ്ഞാൽ പിന്നെ പായിൽ കയറാൻ കഴിയുക. അത്രയും ധാരാളം സൗകര്യമുണ്ട്. ആ സൗകര്യത്തിന് ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങൾ ഇൽമു പഠിക്കണം. പഴയ ആ തരീഖ് തസൂഫ് പഠിക്കണം. തസൂഫ് ഇല്ലാതെയായി. അസ്ബഹത്ത തഹ്തി വലാ തഹ്തദി ഉതുസ്മിഉ വഅലം വലാ തസ്മഉ. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു തആല അൻഹുവിന്റെ സഹോദരൻ അഹമ്മദ് അൽ ഗസാലി പറഞ്ഞതാണ്, ജനങ്ങൾക്ക് വയൽ പറയും, നിങ്ങൾ ആ വയൽ പോലെ ഇല്ല, ജനങ്ങളെ നന്നാക്കും, നിങ്ങൾ നന്നാകുന്നില്ല. ഫയാ ഹാജറ ശഹ്ദി ഇലാ മത തുസിന്നുൽ ഹദീദ വലാ തഖ്തഉ. ഏ ചാണക്കല്ല് പോലത്തെ മനുഷ്യ, ചാണക്കല്ല് കത്തികൾക്ക് മൂർച്ച കൂടുന്നു, ചാണക്കല്ലിക്ക് മൂർച്ചയില്ല, അതുപോലെ നീ ആവരുത്. അങ്ങനെ ബഹുമാനപ്പെട്ട ഹസാരി ഇമാം സഹോദരൻ്റെ വേള കേട്ട് ഷെയ്ഖ് ഉതഖിൻ്റെ അടുക്കൽ പോയി. മഹാനായ ഉതഖി അവർ ആയിട്ട് ബന്ധപ്പെട്ട് തസവൂഫിൻ്റെ വഴി സ്വീകരിച്ചു. അതിനുശേഷമാണ് ലോകപ്രസിദ്ധമായ യഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബ് എഴുതിയത്. ആ യഹ്യാ ഉലൂമുദ്ദീൻ എഴുതിയതിന് ശേഷമാണ് മിൻഹാജുൽ ആബിദീൻ എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് ആ മഹാന്മാരെ വഴി സ്വീകരിച്ചും കൂടെ നിങ്ങൾ പഠിക്കണം. അത് മാത്രം എനിക്ക് പറയാനുള്ളത്. പഠിക്കുന്ന ആളെ എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. അല്ലാഹു തൗഫീഖിയുമാരാവട്ടെ. ഇത് ദ്വാരുന്നുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അല്ലാഹുവിൻ്റെ പേരുകൊണ്ട് ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.